പ്ലസ് ടു ഫിസിക്സിലെ ചാപ്റ്റർ 6 ഇലക്ട്രോ മാഗ്നറ്റിക് ഇൻഡക്ഷൻ. ഇന്ന് നമ്മൾ പഠിക്കുന്നത് എനർജി സ്റ്റോർഡ് ഇൻ ആൻ ഇൻഡക്ടർ എന്ന ടോപ്പിക്കാണ്. ഇത് കഴിഞ്ഞ ക്ലാസ്സുകളുടെ തുടർച്ചയാണ്. അതിൻ്റെ നോട്ട്സ് കൂടി ഒന്ന് കയ്യിൽ കരുതുക. എന്താണ് ഇൻഡക്ടർ, സോളിനോയിഡിലൂടെയുള്ള ഇൻഡക്റ്റൻസ് എങ്ങനെ കണ്ടുപിടിക്കാം എന്നൊക്കെ കഴിഞ്ഞ ക്ലാസ്സുകളിൽ നമ്മൾ വിശദമായിട്ട് പഠിച്ചതാണ്. അപ്പോൾ ഇൻഡക്ടർ എന്താണെന്നും ഒരു സോളിനോയിഡിലൂടെയുള്ള ഇൻഡക്റ്റൻസ് എങ്ങനെയാണ് നമ്മൾ കണ്ടുപിടിക്കുന്നതെന്നൊക്കെ കഴിഞ്ഞ ക്ലാസ്സുകളിൽ നമ്മൾ പഠിച്ചു. സെൽഫ് ഇൻഡക്റ്റൻസ് ഉണ്ട്, മ്യൂച്വൽ ഇൻഡക്റ്റൻസ് ഉണ്ട്. ഇന്ന് ഇൻഡക്ടറിൽ എങ്ങനെയാണ് എനർജി സ്റ്റോർ ചെയ്യപ്പെടുന്നതെന്നും ഏതുതരം എനർജി ആയിരിക്കും അതെന്നുമാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഒരു കോയിലിലൂടെയുള്ള കറണ്ട് ഇൻക്രീസ് ചെയ്യുമ്പോൾ അതുമായി അസോസിയേറ്റ് ചെയ്തിരിക്കുന്ന മാഗ്നറ്റിക് ഫ്ലക്സിന് ചേഞ്ച് സംഭവിക്കുമെന്നും അതുമൂലം കോയിലിൽ ഒരു ബാക്ക് EMF പ്രൊഡ്യൂസ് ചെയ്യപ്പെടുമെന്നും കഴിഞ്ഞ ക്ലാസ്സുകളിൽ നമ്മൾ പഠിച്ചതാണ്. ഈ EMFനെ നമ്മൾ ബാക്ക് EMF എന്നാണ് വിളിച്ചത്. ബാക്ക് EMF EMF = -L×dI/dt ആണെന്ന് നമുക്കറിയാം. ഇനി ബാക്ക് EMF സർക്യൂട്ടിലൂടെയുള്ള കറണ്ട് ഫ്ലോയുടെ ഗ്രോത്തിനെ ഒപ്പോസ് ചെയ്യുമെന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഗ്രോത്തിനെ അല്ലെങ്കിൽ ഡികെയെ ഒപ്പോസ് ചെയ്യുമെന്നൊക്കെ നമ്മൾ പഠിച്ചതാണ്. ഇതിൻ്റെ ഫലമായി കറണ്ട് ഫ്ലോയിങ് ടു ദ കോയിൽ ഡിക്രീസസ്. അപ്പോൾ ഈ ബാക്ക് EMF മൂലം അല്ലെങ്കിൽ ഒപ്പോസിങ് EMF മൂലം എന്താണ് സർക്യൂട്ടിലൂടെയുള്ള കറണ്ട് ഫ്ലോയുടെ ഗ്രോത്തിനെ അത് എന്ത് ചെയ്യും, ഡിക്രീസ് ചെയ്യും. അല്ലെങ്കിൽ സർക്യൂട്ടിലൂടെയുള്ള കറണ്ട് ഫ്ലോ എന്തായിരിക്കും, ഡിക്രീസ് ചെയ്യാൻ കാരണമായിട്ട് മാറും. കാരണം അതിനെ മാക്സിമത്തിൽ നമുക്ക് എത്തിക്കാം. അപ്പം കറണ്ട് ഇൻക്രീസ് ചെയ്യുന്നതിന് ഒപ്പോസ് ചെയ്യുന്ന ഒരു EMF അവിടെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഈ കറണ്ടിനെ മാക്സിമത്തിൽ എത്തിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, ഒരു വർക്ക് ചെയ്യേണ്ടി വരും എഗനസ്റ്റ് ബാക്ക് EMF. ടു മെയിൻറ്റെയിൻ ദ ഫ്ലോ ഓഫ് കറണ്ട് വർക്ക് ഹാസ് ടു ബി ഡൺ എഗനസ്റ്റ് ബാക്ക് EMF. ദിസ് ക്യാൻ ബി ഡൺ ബൈ ആൻ എക്സ്റ്റേണൽ EMF അപ്ലൈഡ് ബൈ ദ വോൾട്ടേജ് സോഴ്സ്. അങ്ങനെ നമുക്ക് ഒരു എക്സ്റ്റേണൽ EMF ഇതിലേക്ക് അപ്ലൈ ചെയ്താൽ മാത്രമേ എന്ത് ചെയ്യുള്ളൂ, കറണ്ട് ഫ്ലോ നമുക്ക് മാക്സിമത്തിൽ എത്തിക്കാൻ സാധിക്കുകയുള്ളൂ, അല്ലെങ്കിൽ കറണ്ട് ഫ്ലോ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ സാധിക്കത്തുള്ളൂ. ഈ വർക്ക് എങ്ങനെയാണ് സാധ്യമാകുന്നതെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. നമുക്കറിയാം പവർ = വർക്ക് ബൈ ടൈം. നമ്മൾ പഠിച്ചിട്ടുള്ളതാണ് പവർ = വർക്ക് ബൈ ടൈം. ഇതിൽ നിന്ന് വർക്ക് = പവർ × ടൈം എന്ന് നമുക്കറിയാം. വർക്ക് = പവർ × ടൈം. ഇനി ഒരു ഇലക്ട്രിക് കറണ്ടിൻ്റെ കേസിലാണെങ്കിൽ പവർ എന്ന് പറയുന്നത് വോൾട്ടേജ് × ടൈമാണ്. V × T. പവർ = V × T ആയിരിക്കും. അതായത് W = ഇവിടെ വോൾട്ടേജ് എന്ന് പറയുന്നത് ഇൻഡ്യൂസ്ഡ് EMF × കറണ്ടാണ്. അപ്പോൾ നമുക്ക് ഇവിടെ നമുക്ക് ഈ വോൾട്ടേജ് എന്നുള്ളതിന് പകരമായിട്ട് ഈ ഇൻഡ്യൂസ്ഡ് EMF E×I × ടൈം. അപ്പോൾ നമുക്ക് ഇവിടെയുള്ള വർക്ക് എന്ന് പറയുന്നത് വർക്ക് ഡൺ എഗനസ്റ്റ് ദ ബാക്ക് EMF ഇൻ എ ഷോർട്ട് ടൈം ഇൻ്റർവൽ DW = ഇതാണ് ഇൻഡ്യൂസ്ഡ് EMF ഇൻറ്റു കറണ്ട് ഫ്ലോയിങ് ടു ദ സർക്യൂട്ട് × dt എന്ന് പറയുന്ന ടൈം. ഇനി നമുക്കറിയാം ഇൻഡ്യൂസ്ഡ് EMF E = നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചതാണ് സെൽഫ് ഇൻഡക്റ്റൻസിൻ്റെ കേസിൽ ഇൻഡ്യൂസ്ഡ് EMF E = എന്താണ് L×dI/dt നമ്മൾ പഠിച്ചിട്ടുണ്ട്. L×dI/dt. ഈ dt എന്നത് ഒരു സ്മോൾ ഇൻ്റർവൽ വർക്ക് ഡൺ ആണ്. നമ്മൾ കൺസിഡർ ചെയ്യുന്ന ഒരു വർക്ക് ഡൺ കൺസിഡർ ചെയ്യാൻ എടുക്കുന്ന സ്മോൾ ഇൻ്റർവൽ ആണ് dt എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് DW = εi × dt എന്ന് നമുക്ക് ലഭിച്ചു. ഇതിൽ നിന്ന് എപ്സിലോണിൻ്റെ വാല്യൂ നമ്മളിവിടെ കൊടുക്കുകയാണ്. E = DW = E×I/dt എന്നാണ്. ഇൻഡ്യൂസ്ഡ് EMF E×I×dt. ഇനി ഇവിടെ നമ്മൾ ഇൻഡ്യൂസ്ഡ് EMF L×dI/dt എന്ന് നമ്മൾ കൊടുക്കുന്നു. അപ്പോൾ നമുക്ക് ഇങ്ങനെ കിട്ടും L×dI/dt × I/dt എന്ന് നമുക്ക്. ഇവിടെ ഒരു നെഗറ്റീവ് സൈൻ ഉണ്ടായിരുന്നു. നമ്മൾ ഇൻഡ്യൂസ്ഡ് EMF ബാക്ക് EMF കേസിൽ നമ്മൾ പറഞ്ഞു ഇവിടെ ഒരു നെഗറ്റീവ് സൈൻ ഉണ്ടായിരുന്നു. ഇത് നമ്മൾ ഡ്രോപ്പ് ചെയ്യാനുള്ള കാരണം നമ്മളതിൻ്റെ മാഗ്നിറ്റ്യൂഡ് മാത്രമേ എടുക്കുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്ക് അവിടെ നെഗറ്റീവ് സൈൻ നമുക്ക് ഒഴിവാക്കാം. അതിൻ്റെ മാഗ്നിറ്റ്യൂഡ് മാത്രമേ നമ്മളിവിടെ കൺസിഡർ ചെയ്യുന്നുള്ളൂ. അപ്പോൾ നമുക്കിങ്ങനെ കിട്ടും DW = LI×DI നമുക്ക് കിട്ടും. DW = LIDI നമുക്ക് കിട്ടും. ഇതാണ് നമുക്ക് കിട്ടുന്ന dt എന്ന് പറയുന്ന ഒരു സ്മോൾ ടൈം ഇൻ്റർവലിലെ വർക്ക് ഡൺ. അങ്ങനെയെങ്കിൽ നമുക്ക്
ആ ടോട്ടൽ വർക്ക് ഡൺ കണ്ടുപിടിക്കണം. ഫോർ ദ ടോട്ടൽ വർക്ക് ഡൺ ടു ഇൻക്രീസ് ദ കറന്റ് ഫ്രം സീറോ ടു ഐ സിഒ, ഐ സിഒ എന്ന് പറയുന്നത് മാക്സിമം വാല്യൂ ആണെന്ന് കൺസിഡർ ചെയ്യുക, കറണ്ടിന്റെ മാക്സിമം വാല്യൂ ആണ് നമ്മൾ ഐ സിഒ എന്ന് മാർക്ക് ചെയ്തിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ സീറോയിൽ നിന്ന് ഐ സിഒ എന്ന് പറയുന്ന ഒരു മാക്സിമത്തിലേക്ക് കറണ്ടിനെ എത്തിക്കാനായിട്ട് ആവശ്യമാകുന്ന ടോട്ടൽ വർക്ക് ഡൺ നമുക്ക് കണ്ടുപിടിക്കണം. ഇതിനായി നമ്മൾ ഡി ഡബ്ല്യു എന്നുള്ളതിനെ നമ്മൾ ഇന്റഗ്രേറ്റ് ചെയ്താൽ മതിയാവും. ഡി ഡബ്ല്യുവിനെ നമ്മൾ ഇന്റഗ്രേറ്റ് ചെയ്യുകയാണ്. അപ്പോൾ നമുക്ക് ടോട്ടൽ വർക്ക് ഡൺ ഡബ്ല്യു ഇസ് ഈക്വൽ ടു ഇന്റഗ്രൽ ഡി ഡബ്ല്യു, ഇന്റഗ്രേറ്റ് ചെയ്യുന്നു. നീ എവിടെ നിന്ന് എവിടെ വരെയാണ് ഇന്റഗ്രേറ്റ് ചെയ്യുന്നത്? നമ്മൾ കറണ്ട് എവിടെ നിന്നാണ് സിഒയിൽ നിന്ന് മാക്സിമത്തിലേക്ക് ഐ സിഒയിലേക്കാണ് എത്തുന്നത്. അപ്പം കറണ്ട് സിഒയിൽ നിന്ന് മാക്സിമത്തിലേക്ക് എത്താനായിട്ട് ആവശ്യമാകുന്ന വർക്ക് ഡൺ ആണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. ഇസ് ഈക്വൽ ടു ഡി ഡബ്ല്യു നമ്മൾ ഇന്റഗ്രേറ്റ് ചെയ്യണം. ഡി ഡബ്ല്യു എന്ന് പറയുന്നത് എൽ ഐ ഡി ഐ ആണ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. എൽ ഐ ഡി ഐ ആണ് ഇത് നമ്മൾ ഇന്റഗ്രേറ്റ് ചെയ്യുന്നു. ഇവിടെ ഇന്റഗ്രേഷൻ്റെ സ്റ്റെപ്പുകളുണ്ട്. നമുക്ക് ഇന്റഗ്രേഷൻ്റെ സ്റ്റെപ്പുകൾ നമുക്ക് ഒഴിവാക്കിയിട്ട് ഇതിൻ്റെ ഫൈനൽ ഇതിനെ ഇന്റഗ്രേറ്റ് ചെയ്ത് കഴിയുമ്പോൾ എൽ ഐ ഡി ഐ എന്നുള്ളതിനെ നമ്മൾ ഇന്റഗ്രേറ്റ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഐ സ്ക്വയർ ബൈ ടു എന്ന് കിട്ടും. അപ്പോൾ നമുക്ക് കിട്ടുന്നത് ഐ എന്ന് പറയുന്ന ടേമിനെയാണ്. ഐ എന്ന് പറയുന്ന ടേമിനെ നമ്മൾ ഇന്റഗ്രേറ്റ് ചെയ്യുവാണ്. ഐയിലെ കറണ്ടിനെ നമ്മൾ ഇന്റഗ്രേറ്റ് ചെയ്യുമ്പോൾ ഐ സ്ക്വയർ ബൈ ടു എന്നാണ് കിട്ടുന്നത്. ഇനി അതിൻ്റെ ലിമിറ്റ് നമ്മൾ അപ്ലൈ ചെയ്യുന്നു. ലിമിറ്റ് സീറോ ടു, ലോവർ ലിമിറ്റ് എന്ന് പറയുന്നത് സീറോ ആണ്, അപ്പർ ലിമിറ്റ് എന്ന് പറയുന്നത് ഐ സീറോ ആണ്. ഇതൊക്കെ ഇൻറ്റഗ്രേഷൻ്റെ അത് നിങ്ങൾ ക്ലിയർ ആയിട്ട് പഠിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ നമുക്ക് നമ്മളിവിടെ ഇൻറ്റഗ്രേറ്റ് ചെയ്യുകയാണ്, കറണ്ടിനെയാണ് നമ്മൾ ഇൻറ്റഗ്രേറ്റ് ചെയ്യുന്നത്. എൽ എന്ന് പറയുന്നത് കോൺസ്റ്റൻ്റ് ആണ്, എല്ലിനെ നമ്മൾ ഔട്ട് സൈഡിലേക്ക് എടുത്തിരിക്കുന്നു, എല്ലിനെ നമ്മൾ ഔട്ട് സൈഡിലേക്ക് എടുത്തിരിക്കുന്നു. ഇൻറ്റഗ്രൽ സീറോ ടു ഐ സീറോ ഐ ഡി ഐ, ഐ ഡി ഐ ഐയെ നമ്മൾ ഇൻറ്റഗ്രേറ്റ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് കിട്ടും ഐ സ്ക്വയർ ബൈ ടു. ഇനി അതിൻ്റെ ലിമിറ്റ് നമ്മൾ അപ്ലൈ ചെയ്യുന്നു. സിഒ ഐ സിഒ എന്ന് പറയുന്ന ലിമിറ്റ് നമ്മളിവിടെ അപ്ലൈ ചെയ്ത് കഴിയുമ്പോൾ നമുക്കിങ്ങനെ കിട്ടും. അപ്ലൈയിങ് ദ ലിമിറ്റ് സിഒ ആൻഡ് ഐ സിഒ വി ഗെറ്റ് ഡബ്ല്യു ഇസ് ഈക്വൽ ടു, ഡബ്ല്യു ഇസ് ഈക്വൽ ടു വൺ ബൈ ടു ഇൻറ്റു എൽ ഐ സിഒ സ്ക്വയർ എന്ന് കിട്ടും. അപ്പോൾ ഇനി ഇൻറ്റഗ്രേറ്റ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് കിട്ടുന്ന ടോട്ടൽ വർക്ക് ഡൺ, അതായത് കറണ്ടിനെ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യിക്കണം, ബാക്കി ഇ എം എഫ് ഒപ്പോസ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഡിക്രീസ്, കറണ്ടിൻ്റെ ഡിക്രീസ് ഒഴിവാക്കി കറണ്ടിനെ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് മാക്സിമത്തിലേക്ക് എത്തിക്കണം. അതായത് ബാക്കി ഇ എം എഫ് അതിനെ പ്രതിരോധിക്കുമ്പോൾ അതിനെ ഒപ്പോസ് ചെയ്യാനായിട്ട് നമ്മളൊരു വർക്ക് കൊടുക്കുന്നുണ്ട്. ആ വർക്ക് കറണ്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ ആവശ്യമാകുന്ന വർക്ക് ഡൺ ഡബ്ല്യു ഇസ് ഈക്വൽ ടു ഹാഫ് എൽ ഐ സിഒ സ്ക്വയർ, അല്ലെങ്കിൽ ഹാഫ് എൽ ഐ സ്ക്വയർ എന്ന് പറയാറുണ്ട് ചില ടെക്സ്റ്റുകളിൽ അല്ലെങ്കിൽ ചില ഇക്വേഷനുകളിലൊക്കെ. ഐ സിഒ എന്നുള്ളതിന് ഐ എന്ന് തന്നെ റെപ്രസെൻ്റ് ചെയ്യാറുണ്ട്, കാരണം സർക്യൂട്ടിലൂടെയുള്ള ഫ്ലോ കറണ്ട് ഐ ആണ്, അതിനെ മെയിൻറ്റെയിൻ ചെയ്യാന്ന്. നമ്മളിവിടെ മാക്സിമം കറണ്ട് ഐ സിഒ എന്നാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഐ എന്ന് എഴുതിയാലും കുഴപ്പമില്ല, ഐ സിഒ എന്ന് എഴുതിയാലും കുഴപ്പമില്ല. ഡബ്ല്യു ഇസ് ഈക്വൽ ടു വൺ ബൈ ടു ഇൻറ്റു എൽ ഐ സിഒ സ്ക്വയർ, അല്ലെങ്കിൽ എൽ ഐ സ്ക്വയർ നമുക്ക് കിട്ടും. അപ്പോൾ ഇതാണ് ടോട്ടൽ വർക്ക് ഡൺ, സർക്യൂട്ടിലുള്ള കറണ്ടിനെ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ ആവശ്യമാകുന്ന ടോട്ടൽ വർക്ക് ഡൺ എന്ന് പറയുന്നത് ഡബ്ല്യു ഇസ് ഈക്വൽ ടു വൺ ബൈ ടു ഇൻറ്റു എൽ ഐ സിഒ സ്ക്വയർ ആണ്. ഇനി ഒരു ഇൻഡക്ടറിൻ്റെ കേസിൽ വർക്ക് ഡൺ ഈസ് സ്റ്റോർഡ് ആസ് ദ പൊട്ടൻഷ്യൽ എനർജി ഇൻ ഇറ്റ്സ് മാഗ്നറ്റിക് ഫീൽഡ്. ഈ വർക്ക് ഡൺ ഒരു ഇൻഡക്ടറിൽ സ്റ്റോർ ചെയ്തിരിക്കുന്നത് പൊട്ടൻഷ്യൽ എനർജി ആയിട്ടാണ്, അതിൻ്റെ മാഗ്നറ്റിക് ഫീൽഡിൻ്റെ പൊട്ടൻഷ്യൽ എനർജി ആയിട്ടാണ് അപ്ലൈ ചെയ്തിരിക്കുന്നത്. നമ്മൾ കപ്പാസിറ്ററിൻ്റെ കേസിൽ നമ്മൾ പറഞ്ഞു ഇലക്ട്രോസ്റ്റാറ്റിക് പൊട്ടൻഷ്യൽ എനർജി എന്ന് പറഞ്ഞു. ഇവിടെ മാഗ്നറ്റിക് ഫീൽഡ്, മാഗ്നറ്റിക് പൊട്ടൻഷ്യൽ എനർജി, അതായത് മാഗ്നറ്റിക് പൊട്ടൻഷ്യൽ എനർജി ആയിട്ടാണ് ഇവിടെ നമ്മൾ വർക്ക് ഡൺ സ്റ്റോർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇൻഡക്ടറിൻ്റെ കേസിൽ വർക്ക് ഡൺ എങ്ങനെയാണ് സ്റ്റോർ ചെയ്തിരിക്കുന്നത്, പൊട്ടൻഷ്യൽ എനർജി എവിടെയാണ് സ്റ്റോർ ചെയ്തിരിക്കുന്നത്, അതിൻ്റെ മാഗ്നറ്റിക് ഫീൽഡിലാണ്. അപ്പോൾ മാഗ്നറ്റിക് ഫീൽഡിൽ പൊട്ടൻഷ്യൽ എനർജി ആയിട്ടാണ് വർക്ക് ഡൺ സ്റ്റോർ ചെയ്തിരിക്കുന്നത്. ഇത് എക്സാമിന് ചോദിക്കാൻ സാധ്യതയുള്ള ഷോർട്ട് ആൻസർ ആണ്. എങ്ങനെയാണ് ഒരു ഇൻഡക്ടറിൽ എനർജി സ്റ്റോർ ചെയ്തിരിക്കുന്നത്, ഏത് എനർജിയാണുള്ളത്, പൊട്ടൻഷ്യൽ എനർജിയാണ്. എവിടെയാണ് സ്റ്റോർ ചെയ്തിരിക്കുന്നത്, അതിൻ്റെ മാഗ്നറ്റിക് ഫീൽഡിലാണ് സ്റ്റോർ ചെയ്തിരിക്കുന്നത്. ഇനി അങ്ങനെയെങ്കിൽ ദ മാഗ്നറ്റിക് പൊട്ടൻഷ്യൽ എനർജി അറൗണ്ട് ദ ഇൻഡക്ടർ, ഒരു ഇൻഡക്ടറിന് ചുറ്റുമുള്ള മാഗ്നറ്റിക് പൊട്ടൻഷ്യൽ എനർജി, പൊട്ടൻഷ്യൽ എനർജിയെ നമ്മൾ യു എന്ന ലെറ്റർ കൊണ്ടാണ് നമ്മൾ റെപ്രസെൻ്റ് ചെയ്യുന്നത്. പൊട്ടൻഷ്യൽ എനർജി യു ഇസ് ഈക്വൽ ടു ഹാഫ് ഇൻറ്റു എൽ ഐ സിഒ സ്ക്വയർ ആയിരിക്കും. അതായത് വർക്ക് ഡൺ എന്ന് പറയുന്നതാണ് പൊട്ടൻഷ്യൽ എനർജി എന്ന് പറയുന്നത്. ഇനി ആ പൊട്ടൻഷ്യൽ എനർജി എവിടെയാണ് സ്റ്റോർ ചെയ്തിരിക്കുന്നത്, മാഗ്നറ്റിക് ഫീൽഡാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് മാഗ്നറ്റിക് പൊട്ടൻഷ്യൽ എനർജി എന്ന് പറയാം. അപ്പോൾ ഒരു ഇൻഡക്ടറിന് ചുറ്റുമുള്ള അല്ലെങ്കിൽ ഇൻഡക്ടറിലുള്ള മാഗ്നറ്റിക് പൊട്ടൻഷ്യൽ എനർജി എന്ന് പറയുന്നത് യു ഇസ് ഈക്വൽ ടു വൺ ബൈ ടു ഇൻറ്റു എൽ ഐ സിഒ സ്ക്വയർ ആയിരിക്കും. യു ഇസ് ഈക്വൽ ടു ഹാഫ് എൽ ഐ സിഒ സ്ക്വയർ. ഇനി എക്സാമിന് ചോദിക്കാൻ സാധ്യതയുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് എനർജി ഡെൻസിറ്റി. ഒരു ഇൻഡക്ടറിലെ എനർജി ഡെൻസിറ്റി നമുക്ക് എങ്ങനെ കണ്ടുപിടിക്കാം? എനർജി ഡെൻസിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനർജി സ്റ്റോർഡ് ഇൻ യൂണിറ്റ് വോളിയം. ഇതിൻ്റെ പ്രൂഫ് ഒന്നും നമുക്ക് പഠിക്കാനില്ല.
നമ്മളിതിൻ്റെ ഇക്വേഷൻ മാത്രം അറിഞ്ഞിരുന്നാൽ മതി. എനർജി ഡെൻസിറ്റി എന്ന് പറഞ്ഞാൽ എനർജി സ്റ്റോർഡ് ഇൻ യൂണിറ്റ് വോളിയം, ഒരു ഇൻഡക്ടറിൻ്റെ യൂണിറ്റ് വോളിയത്തിലുള്ള എനർജിയാണ് നമ്മൾ എനർജി ഡെൻസിറ്റി എന്ന് പറയുന്നത്. എനർജി ഡെൻസിറ്റി ഈസ് ഈക്വൽ ടു എനർജി ബൈ വോളിയം, എനർജി ബൈ വോളിയം, എനർജിയെ വോളിയം കൊണ്ട് ഡിവൈഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇനി അതിൻ്റെ സ്റ്റെപ്പുകളൊക്കെ ഉണ്ട്, ഇതിൻ്റെ വോളി ഇൻഡക്ടറിൻ്റെ വോളിയം കണ്ടുപിടിക്കാനുള്ള സ്റ്റെപ്പുകളൊക്കെ ഉണ്ട്. അത് നമ്മളിവിടെ പഠിക്കുന്നില്ല, നമുക്ക് അതിൻ്റെ ഇക്വേഷൻ മാത്രം അറിഞ്ഞിരുന്നാൽ മതി. ചിലപ്പോൾ എൻട്രൻസ് എക്സാമിന് അതുപോലുള്ള മറ്റ് ക്വസ്റ്റ്യനുകളിലൊക്കെ എനർജി ഡെൻസിറ്റി ഓഫ് ഇൻഡക്ടർ എന്ന് പറഞ്ഞ് ക്വസ്റ്റ്യൻ വരാറുണ്ട്. അപ്പോൾ അതിൻ്റെ എക്സ്പ്രഷൻ മാത്രം നമ്മൾ അറിഞ്ഞിരുന്നാൽ മതി. ഇനി എനർജി ഡെൻസിറ്റിയെ നമ്മൾ പൊട്ടൻഷ്യൽ എനർജിയാണ് നമ്മൾ പറഞ്ഞു, മാഗ്നറ്റിക് പൊട്ടൻഷ്യൽ എനർജിയാണ്, അതിനെ നമ്മൾ യു എന്ന ലെറ്റർ കൊണ്ടാണ് റെപ്രസെൻ്റ് ചെയ്യുന്നത്. എനർജി ഡെൻസിറ്റിയെ യു ബാർ എന്നാണ് നമ്മൾ റെപ്രസെൻ്റ് ചെയ്യുന്നത്. യു ബാർ ഈസ് ഈക്വൽ ടു ബി സ്ക്വയർ ഡിവൈഡ് ബൈ ടു മ്യൂസിയോ. ബി സ്ക്വയർ ബി എന്ന് പറയുന്ന അവിടുത്തെ മാഗ്നറ്റിക് ഫീൽഡിൻ്റെ ഇൻറ്റൻസിറ്റിയാണ്, ഇനി മ്യൂസിയോ എന്ന് പറയുന്നത് തെർമിയബിലിറ്റി ആണ്. അപ്പം നമുക്ക് എനർജി ഡെൻസിറ്റി യു ബാർ ഈസ് ഈക്വൽ ടു ബി സ്ക്വയർ ബൈ ടു മ്യൂസിയോ നമുക്ക് കിട്ടും. ഇതാണ് എനർജി ഡെൻസിറ്റി. അപ്പോൾ ഈ ഇൻഡക്ടറിൻ്റെ എനർജി എന്താണെന്നും എനർജി എങ്ങനെയാണ് നമ്മൾ കണ്ടുപിടിക്കുന്നതെന്നും അതുപോലെ എനർജി ഏത് തരം എനർജിയാണ് എവിടെയാണ് സ്റ്റോർ ചെയ്തിരിക്കുന്നതെന്നൊക്കെയാണ് നമ്മൾ ഈ ക്ലാസ്സിൽ പറഞ്ഞത്. ടോപ്പിക്കുകൾ മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. കഴിഞ്ഞ ക്ലാസ്സിൻ്റെ തുടർച്ചയാണ് ഈ ക്ലാസ്സുകൾ. ആ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്തിട്ടില്ലെങ്കിൽ ഇത് മനസ്സിലാകാൻ പ്രയാസമാകും. അപ്പോൾ ആ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യുകയോ അല്ലെങ്കിൽ അതിൻ്റെ നോട്ട്സ് കൂടി ഇതിനോടൊപ്പം വായിച്ചാൽ മാത്രമേ കാര്യങ്ങൾ ക്ലിയർ ആവുകയുള്ളൂ. അടുത്ത ക്ലാസ് നമുക്ക് വീണ്ടും കാണാം. താങ്ക് യു.